അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 4-ാമത്തെ അധ്യായത്തിൽ 26-ാമത്തെ ശ്ലോകം മുതൽ 38 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു. വ്യാസ ഉവാച തച്ഛ്രുത്വാ വചനം പ്രാഹാതുരാസാഹം ബൃഹസ്പതി വിചിന്യ മനസാ കാമം കാര്യസാധന തത്പരാ. ഗുരുരുവാച സ്വസ്ഥോ ഭവ സുരേന്ദ്ര ത്വം ധൈര്യമാലംബ്യ മാരിഷാ. വ്യസനേ ച സമുൽപ്പന്നേ ന ത്യാജ്യം ധൈര്യമാശു വൈ. ജയാജയോ സുരാധ്യക്ഷ ദൈവാധീനൗ സദൈവ ഹി. സ്ഥാതവ്യം ധൈര്യമാലംബ്യ തസ്മാത് ബുദ്ധിമതാ സദാ. ഭവിതവ്യം ഭവത്യേവ ജാനന്നേവ ശതക്രതോ. ഉദ്യമ സർവധാ കാര്യോ യഥാ പൗരുഷമാത്മനാ. മുനയോപി ഹി മുക്ത്യർത്ഥമുദ്യമൈകരതാ സദാ. ദൈവാധീനം ച ജാനന്തോ യോഗധ്യാനപരായണ. തസ്മാത് സദൈവ കർത്തവ്യോ വ്യവഹാരോദിതോദ്യമ. സുഖം ഭവതു വാ മാ വാ ദൈവേ കാ പരിദേവന. വിനാ പുരുഷകാരേണ കദാചിൽ സിദ്ധിമാപ്നുയാൽ. അന്ധവൽ പങ്കുവത് കാമം ന തഥാ മുദമാവഹേൽ. കൃതേ പുരുഷകാരേപി യദി സിദ്ധിർ ന ജായത്തെ. ന തത്ര ദൂഷണം തസ്യ ദൈവാധീനേ ശരീരിണി. കാര്യസിദ്ധിർന സൈന്യേസ്തി
ന മന്ത്രേ ന ച മന്ത്രണേ ന രഥേ നായുധേ നൂനം ദൈവാധീന സുരാധിപ ബലവാൻ ക്ലേശമാപ്നോതി നിർബല സുഖമശ്നുതേ ബുദ്ധിമാൻ ക്ഷുധിത ശേതേ നിർബുദ്ധിർഭോഗവാൻ ഭവേൽ കാതരോ ജയമാപ്നോതി ശൂരോ യാതി പരാജയം ദൈവാധീനേ തു സംസാരേ കാമം കാ പരിദേവന ഉദ്യമേ യോജയേന്നൂനം ഭവിതവ്യം സുരാധിപ ദുഃഖദേ സുഖദേ വാപി തത്ര തൗ ന വിചിന്തയേൽ ദുഃഖേ ദുഃഖാധികാൻ പശ്യേൽ സുഖേ പശ്യേൽ സുഖാധികാൻ ആത്മാനം ഹർഷശോകാഭ്യാം ശത്രുഭ്യാമിവ നാർപ്പയേൽ ധൈര്യമേകാവഗന്തവ്യം ഹർഷശോകോദ്ഭവേ ബുധൈ സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 5-ാമത്തെ സ്കന്ധം 4-ാമത്തെ അധ്യായം. ഇന്ന് 26-ാമത്തെ ശ്ലോകം മുതൽ 38 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ തൃപാദങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, ഇതു കേട്ടു ദേവഗുരു ദേവേന്ദ്രനോടായിയപ്പോൾ കാര്യസാധ്യം ചിന്ത ചെയ്തു ഏവം പറഞ്ഞു. ഗുരു പറഞ്ഞു, ദേവേന്ദ്ര നീ ഒട്ടും തന്നെ ഭയപ്പെടേണ്ടതേയില്ല. ധൈര്യമവലംബിച്ചു നീ സ്വസ്ഥനായിടൂ. വ്യസനമുണ്ടാകും നേരം ധൈര്യത്തെ കൈവിടരുത്. ജയാപജയങ്ങളെല്ലാം ദൈവഹിതം താൻ. ഭവിക്കാനുള്ളവയെല്ലാം ഭവിക്കുക തന്നെ ചെയ്യും. ബുദ്ധിമാന്മാർ സദാ ധൈര്യം കൈവിടരുത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കഴിവൊത്തു പ്രവർത്തിക്കൂ മുനീശ്വരന്മാരു പോലും മുക്തിക്കായി സദാകാലം പ്രയത്നിക്കുന്നു. ദൈവാധീനമറിഞ്ഞിടാം എങ്കിലും പ്രയത്നിക്കുന്നു. ലോകവ്യവഹാരാർത്ഥമായി പ്രയത്നം വേണം. സുഖം വരട്ടെ അല്ലെങ്കിൽ ദുഃഖമാകാം, വിധിയെയും പഴിക്കൊല്ലേ. യത്നിക്കാതെ ഫലവും കിട്ടും. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. യത്നിക്കാത്ത സുഖത്തിലോ അന്ധനെ പോൽ മുടന്തൻ പോൽ അഹങ്കാരം വേണ്ട. യത്നം ചെയ്ത്
ശരീരം വിധിക്കധീനം. സൈന്യമന്ത്രവിചാരങ്ങൾ ഫലം നൽകില്ല. രഥായുധങ്ങളാലൊട്ടും കാര്യലാഭം ലഭിക്കില്ല. ദൈവാധീനം കൊണ്ടു മാത്രം അതു ലഭിക്കൂ. അതിനെ ആശ്രയിച്ചല്ലോ ബലവാൻ ക്ലേശിക്കുന്നതും ദുർബലന്മാർ സുഖിപ്പതും സംശയം വേണ്ട. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബുദ്ധിമാൻ വിശപ്പാൽ വീഴും, നിർബുദ്ധിയോ രക്ഷിക്കുന്നു, നിർബുദ്ധിയോ ഭക്ഷിക്കുന്നു. ഭീരുവിനു ജയം, ശൂരൻ തോൽക്കുന്നു ചിത്രം. സംസാരം വിധിക്കു വിധേയമാണല്ലോ, ഖേദം വേണ്ട. വിധിയെയും യത്നത്തെയും കൂട്ടിച്ചേർക്കുക. സുഖദുഃഖ സമനാകൂ, സുഖത്തിലും ദുഃഖത്തിലും. അതിനേക്കാൾ സുഖി ദുഃഖികളെ ഓർക്കേണം. മനസ്സിനെ ശത്രു പോലെ ഹർഷശോകാദികൾക്കായി അടിമയായി മാറ്റിയിടൊല്ലേ, ധൈര്യം വിടൊല്ലേ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, അമ്മേ ശരണം, വാണി ശരണം, മായേ ശരണം, അമ്മേ ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 438 ദിവസം. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ 26-ാമത്തെ ശ്ലോകം മുതൽ 38 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിക്കുന്നത്. ഇവിടെ 25-ാമത്തെ ശ്ലോകത്തിൻ്റെ ആ പൂർവഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസം അനുസ്മരിച്ചു. അതിലെ ഉത്തരഭാഗം വേദവ്യാസന്റെ വാക്കുകളായിട്ട് അതോടുകൂടിയാണ് നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. വ്യാസൻ പറയുന്നു, തച്ഛ്രുത്വാ വചനം പ്രാഹ തുരാസാഹം ബൃഹസ്പതി. ആ ദേവേന്ദ്രന്റെ ഈ വാക്ക് കേട്ടിട്ട് ദേവഗുരുവായിരിക്കുന്ന ബൃഹസ്പതി വിചിന്യ മനസാ കാമം കാര്യസാധന തൽപര, കാര്യസാധ്യത്തിനുള്ള ഉപായത്തെ ആലോചിച്ച് വളരെ നന്നായി ആലോചിച്ചിട്ട് എന്നിട്ട് പറഞ്ഞു എന്നാണ്. എന്താ പറഞ്ഞത്? ഗുരുവിൻ്റെ വാക്കുകൾ, ബൃഹസ്പതിയുടെ വാക്കുകളാണ് നമ്മൾ ഈ അധ്യായം പൂർണ്ണമായിട്ടും കേൾക്കുന്നത്. അതിൽ 38-ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്.
ഗുരു പറയുകയാണ്, സ്വസ്ഥോഭവ സുരേന്ദ്ര, ഹേ സുരേന്ദ്ര, ദേവേന്ദ്ര, സ്വസ്ഥനായിട്ടിരിക്കൂ. ത്വം ധൈര്യമാലംബ്യ മാരിഷ. അപ്പോ ധൈര്യം അവലംബിച്ച് സ്വസ്ഥമായിട്ടിരിക്കുകയാണ് വേണ്ടത്. കാരണം എന്താ? വ്യസനേച്ച സമുൽപ്പന്നേ ന ത്യാജ്യം ധൈര്യമാശുവൈ. വ്യസനമുണ്ടാകുമ്പോൾ എന്തു വേണം? ധൈര്യം കൈവിടരുത്. ദുഃഖം വരുന്ന സമയത്ത് ആ ദുഃഖത്തെ ഇല്ലാതെയാക്കാൻ ധൈര്യത്തിന് സാധിക്കും. ജയാജയവും സുരാധ്യക്ഷ ദൈവാധീനവും സദൈവഹി. ജയാപജയങ്ങൾ എപ്പോഴും ഈശ്വരനധീനമാണ്, ദൈവാധീനത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ദുഃഖമുണ്ടാകുമ്പോൾ ധൈര്യത്തെ വിട്ട് കളയരുത്. സ്ഥാതവ്യം ധൈര്യമാലംബ്യ തസ്മാൽ ബുദ്ധിമതാ സദാ ഭവിതവ്യം ഭവത്യേവ ജാനന്നേവ ശതക്രതോ. അതുകൊണ്ട് ദേവേന്ദ്ര, ഭവിക്കേണ്ടത്, സംഭവിക്കാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും എന്നറിഞ്ഞ് ബുദ്ധിയുള്ള ആളുകൾ എപ്പോഴും എങ്ങനെ നിൽക്കും? ധൈര്യശാലികളായിട്ട് ഇരിക്കണം. ബുദ്ധിയുള്ള ആളുകൾ ധൈര്യം കൈവിടരുത് എന്ന് പറയുന്നു. ഉദ്യമ സർവധാ കാര്യോ യഥാ പൗരുഷമാത്മന മുനിയോഭിഹി മുക്ത്യർത്ഥം ഉദ്യമൈകരതാ സദാ. അങ്ങനെയാണെങ്കിലും, ഇങ്ങനെയാണ് എല്ലാം ഈശ്വരന്റെ സങ്കല്പമാണ് എന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കാൻ പാടില്ല. കഴിവിനനുസരിച്ച് പ്രയത്നിക്കണം എന്നുള്ളത് ഉറപ്പ്. നോക്കൂ, മുനിമാർ പോലും അവര് മുക്തി ലഭിക്കാൻ വേണ്ടി എല്ലാം ഉപേക്ഷിച്ച ആളുകളാണെങ്കിലും അവർ പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവാധീനം ച ജാനന്തോ യോഗധ്യാനപരായണ തസ്മൈ സദൈവ കർത്തവ്യോ വ്യവഹാരോദിതോദ്യമ. അപ്പൊ ഈ മുനീശ്വരന്മാർക്ക്, അവർക്കും ദൈവാധീനത്തെക്കുറിച്ച് അറിയാം. എങ്കിലും യോഗധ്യാനപരായണ, ആ യോഗധ്യാനാദികളിൽ മുഴുകി തന്നെ കഴിയണം. അതുകൊണ്ട് ലോക വ്യവഹാരത്തിന് യോജിച്ച ഉദ്യമം, പ്രയത്നം ചെയ്യുക തന്നെ വേണം. എന്നാൽ സുഖം ഭവതു വാ മാവാ ദൈവേകാ പരിദേവന, സുഖമുണ്ടാകുകയോ അല്ലെങ്കിൽ ഇല്ലാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. വിധിയെ എന്തിനാണ് നമ്മൾ പഴിക്കുന്നത്? വിനാ പുരുഷകാരേണ കഥാചിൽ സിദ്ധിയാപ്നിയാൽ. എന്നാൽ പുരുഷ പ്രയത്നം ഒട്ടും തന്നെ ഇല്ലാതെ ഫലപ്രാപ്തി ഉണ്ടായെന്നും വരാം. കാരണം ഈശ്വരന്റെ സങ്കല്പം അങ്ങനെയാവും. അന്ധവൽ പങ്കുവത് കാമം, അന്ധനെ പോലെ, പങ്കുവിനെ പോലെ, മുടന്തനെ പോലെ സുഖത്തിൽ, പ്രയത്നം കൂടാതെ കിട്ടുന്ന സുഖത്തിൽ നമ്മൾ അഹങ്കരിക്കരുത്. കൃതേ പുരുഷകാരേപി യതി സിദ്ധിർന്ന ജായത്തെ. പ്രയത്നം ചെയ്തിട്ടും ഇനി ഫലം ലഭിക്കുന്നില്ല എങ്കിലോ നത്ര ദൂഷണം തസ്യ, ആ ചെയ്തവന് അതിൽ യാതൊരു കുറ്റവും ഇല്ല എന്നാണ്. ദൈവാധീനേ ശരീരിണി, ശരീരം തന്നെ ദൈവാധീനം അല്ലെങ്കിൽ വിധിക്ക് അധീനമാണ്, കർമ്മഫലങ്ങൾക്ക് അധീനമാണ് എന്ന് മനസ്സിലാക്കൂ. കാര്യസിദ്ധിർന്ന സൈന്യേസ്തി ന മന്ത്രേ ന ച മന്ത്രണേ. പിന്നെ അതുകൊണ്ട് സൈന്യമുള്ളത് കൊണ്ടോ മന്ത്രം കൊണ്ടോ ആ മന്ത്രം ആലോചന കൊണ്ടോ ഒന്നും കാര്യലാഭം ഉണ്ടാകുകയില്ല. പിന്നെയോ നരഥേ നായുധേ നൂനം ദൈവാധീനാസുരാധിപ ബലവാൻ ക്ലേശമാപ്നോതി നിർബല സുഖമശ്നുതേ. ഇപ്പോ രഥം കൊണ്ടോ ആയുധം കൊണ്ടോ കാര്യലാഭം ഉണ്ടാവില്ല എന്നുള്ളത് തീർച്ചയാണ്. നൂനം ദൈവാധീന സുരാധിപ, ഹേ ദേവേന്ദ്ര. അപ്പോ ബലവാൻ ക്ലേശമാപ്നോതി, നല്ല ബലമുള്ള ആള്, ശക്തിയുള്ള ആൾക്ക് പലതരത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടാവണു. അതേപോലെ തന്നെ നിർബല സുഖമശ്നുതേ, ദുർബലന്മാരായിട്ടുള്ള ആളുകൾ സുഖിക്കുന്നതും നമ്മൾ കാണുന്നു. അപ്പൊ അതുകൊണ്ട് രഥം കൊണ്ടോ ആയുധം കൊണ്ടോ ശക്തി കൊണ്ടോ ഒന്നും സുഖം ഉണ്ടാവില്ല. ബലവാൻ ക്ലേശിക്കുന്നു, അതേപോലെ തന്നെ ദുർബലൻ സന്തോഷിക്കുകയും സുഖിക്കുകയും ചെയ്യുന്നതും നമ്മൾ കാണുന്നുണ്ട്. ബുദ്ധിമാൻ ക്ഷുധിതശേതേ നിർബുദ്ധിർ ഭോഗവാൻ ഭവേൽ കാതരോ ജയമാപ്നോതി ശൂരോ യാതി പരാജയം. ഇതൊക്കെ ഈ ലോകത്ത് സംഭവിക്കുന്നതാണ്. ബുദ്ധിമാൻ വിശപ്പുകൊണ്ട് സഹിക്കവയ്യാതെ വീണു പോണു എന്നാണ്. എന്നാൽ ബുദ്ധിയില്ലാത്തവനോ മന്ദബുദ്ധി നിർബുദ്ധിർ ഭോഗവാൻ ഭവേൽ, അവൻ എപ്പോഴും സുഖമായിട്ടിരിക്കുകയും ചെയ്യണു. സാധാരണ രീതിയിൽ ബുദ്ധിയുള്ള ആളുകൾ
ആ വിശപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ചെയ്യും. പക്ഷേ വിശപ്പ് സഹിക്കവയ്യാതെ വീഴുന്നു ബുദ്ധിമാൻ. എന്നാൽ ബുദ്ധിയില്ലാത്തവൻ എന്തുണ്ടാവുന്നു? സുഖമായി കഴിയണു. കാതരോ ജയമാപ്നോതി. ഭീരു, കാതരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീരു, ധൈര്യമില്ലാത്തവൻ, അവൻ ദാ ജയിക്കണു. ശൂരോയാതി പരാജയം. ശൂരനായിട്ടുള്ള ആള്, വീരനായിട്ടുള്ള ഒരാള് പരാജയപ്പെടുകയും ചെയ്യുന്നു. ദൈവാധീനേതു സംസാരേ കാമം കാ പരിദേവന. ഇപ്പൊ സംസാരം വിധിക്ക് വിധേയമാണ് എന്നിരിക്കെ നമ്മൾ എന്തിനാണ് ദുഃഖിക്കുന്നത്? വിധിയുടെ സങ്കല്പമേ ഇവിടെ നടക്കുകയുള്ളൂ. ഉദ്യമേ യോജയേ നൂനം ഭവിതവ്യം സുരാധിപ. അപ്പോ ഹേ സുരാധിപ, ദേവേന്ദ്ര, വിധിയെയും പരിശ്രമത്തെയും കൂട്ടിയിണക്കുകയാണ് വേണ്ടത്. നമ്മൾ പരിശ്രമം ചെയ്യുക, വിധിക്കനുസരിച്ച്, ഭഗവാന്റെ അതിൻ്റെ ഫലം കിട്ടട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ് വേണ്ടത്. പ്രയത്നത്തെയും പരിശ്രമത്തെയും വിധിയെയും ചേർത്ത് കെട്ടണം. ദുഃഖദേ സുഖദേ വാപി തത്ര തൗ ന വിചിന്തയേൽ. ദുഃഖേ ദുഃഖാധികാൻ പശ്യേൽ സുഖേ പശ്യേൽ സുഖാധികാൻ. എന്നിട്ട് പറയുകയാണ് ബ്രഹ്മാവ് ദേവേന്ദ്രനോട് പറയുകയാണ്, ദേവേന്ദ്ര, സത്യത്തിൽ ദുഃഖം നൽകുന്നതോ സുഖം നൽകുന്നതോ ഏതുമാവട്ടെ ജീവിതത്തിൽ, രണ്ടിനെ കുറിച്ചും ചിന്തിക്കേണ്ട. ദുഃഖം ഉണ്ടാകുമ്പോൾ നമ്മളെക്കാൾ ദുഃഖമുള്ള ആളുകളെ കുറിച്ച് ചിന്തിക്കുക. സുഖമുണ്ടാകുമ്പോൾ അതിലും അധികം സുഖമുള്ളവരെ കുറിച്ചും നോക്കുക. ആത്മാനം ഹർഷശോകാഭ്യാം ശത്രുഭ്യാം ഇവ നാർപ്പയേൽ ധൈര്യമേവാവഗന്തവ്യം ഹർഷശോകോദ്ഭവേ ബുദ്ധി. മനസ്സിനെ ശത്രുക്കൾക്ക് എന്നതുപോലെ ഹർഷശോകങ്ങൾക്ക് അടിമപ്പെടുത്തരുത്. ഹർഷവും ശോകവും ഉണ്ടാവുമ്പോൾ അറിവുള്ള ആളുകൾ എന്തു ചെയ്യും? ധൈര്യം കൈക്കൊള്ളാണ് വേണ്ടത്, അല്ലാതെ മറിച്ച് ചിന്തിക്കാൻ പാടില്ല. അതുകൊണ്ട് അല്ലയോ ദേവേന്ദ്ര, ഇപ്പോ മഹിഷാസുരൻ യുദ്ധത്തിന് വരുന്നു എന്നുണ്ടെങ്കിൽ അതിലൊന്നും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ആ ഭവിക്കാനുള്ളത്, ലോകത്തിൽ സംഭവിക്കാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും. ഈ ശ്ലോകത്തോടു കൂടി നമ്മൾ ഇന്ന് സമർപ്പിക്കുകയാണ്. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു.
കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ, അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.